ചെന്നൈയിലെ ചൂടിൽ വിയർത്തൊലിച്ച് പനിയായി. നല്ല കോൾഡും കോഫും. ഇന്ന് കഞ്ഞി കുടിക്കാൻ തീരുമാനിച്ചു. നല്ല ചൂട് കഞ്ഞിയിലോട്ട് കുറച്ച് ചമ്മന്തിയും തൈരും പച്ചമുളകും നാരങ്ങയും കൂടി ഇട്ട് നല്ലപോലെ ഞെവിടി അങ്ങ് കുടിച്ചു. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റായിരുന്നു കേട്ടോ. ഇന്നത്തെ ചമ്മന്തി ഒരു സ്പെഷ്യൽ ചമ്മന്തിയാണ്. പനിയുള്ള സമയത്ത് കഴിക്കാൻ പറ്റിയ ഒരു പ്രോട്ടീൻ റിച്ച് ചമ്മന്തിയാണ്. ഈ ചമ്മന്തിയുടെ റെസിപ്പി ഞാൻ ഉടനെ തന്നെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഞാൻ ഒരുപാട് റെസിപ്പീസ് എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ.